മൂക്കടപ്പ്, ചുമ, കഫക്കെട്ട് എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ആവി പിടിക്കുന്ന വെള്ളത്തിൽ 1 ടീസ്പൂൺ അയമോദകം ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം ആവി പിടിക്കൂ. മലയാളത്തിൽ അയമോദകം എന്നറിയപ്പെടുന്ന അജ്വൈൻ അഥവാ കാരം സീഡ്സ് അടഞ്ഞിരിക്കുന്ന മൂക്ക് തുറക്കാനും കെട്ടിക്കിടക്കുന്ന കഫം ഇളകി വരാനും വളരെയധികം മികച്ച ഒരു പ്രതിവിധിയാണ്. ആസ്തമ കാരണം അടഞ്ഞിരിക്കുന്ന ബ്രോങ്കിയൽ ട്യൂബ്സ് തുറന്നു വരാനും അതുവഴി ശ്വാസോച്ഛ്വാസം സാധാരണഗതിയിലാക്കാനും ഇത് സഹായിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപോലെ പ്രയോജനകരമാണ്.